അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ബട്ടർ ചിക്കന്റെ റെസിപ്പിയാണ്. എങ്ങനെ റെസ്റ്റോറന്റ് സ്റ്റൈലിൽ നമുക്ക് വീട്ടിൽ തന്നെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി 1/2 കിലോ ചിക്കൻ എല്ലോട് കൂടിയുള്ള പീസുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ചിക്കനിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി കുറച്ചേ ഇടുന്നുള്ളൂ, മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് ഉപ്പ്, തൈര്, ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്യാം. ഇത് നമുക്ക് 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ബട്ടർ ചിക്കന്റെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, 1 പച്ചമുളകും ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. സവാള, ഇതിലേക്ക് 3 തക്കാളി ഇടാം. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. രണ്ട് കറാമ്പും, 1 പട്ട, 1 ഏലക്കായ്,
എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്യാം. ഇനി ഇത് തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാം. കറാമ്പും പട്ട ഏലക്കായ് ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയതിനു ശേഷമാണ് അരക്കേണ്ടത്. നമുക്ക് ഗ്രേവി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി അരച്ചെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് 1 സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് അരച്ചെടുത്ത പേസ്റ്റ് ഇതിലേക്ക് ഒഴിക്കുക. നല്ല തിക്കായിട്ടാണ് ഈ ഗ്രേവി ഉണ്ടാവുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ലൂസാക്കി എടുക്കാം. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് കസ്തൂരി മെത്തി. കസ്തൂരി മെത്തി നമുക്ക് നന്നായി ചൂടാക്കിയതിനു ശേഷം ഇത് പൊടിച്ചിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാര, ഇപ്പോൾ ക്രീമില്ല, അതുകൊണ്ട് പാലാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നത്. പാൽ ആഡ് ചെയ്തുകൊണ്ട് ഫ്രഷ് ക്രീമിന്റെ ആവശ്യമില്ല, പാലൊഴിച്ചാൽ മതി. ഇവിടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് കസ്തൂരി മെത്തി ഇതിന്റെ മേലെ ഇട്ട് കൊടുക്കാം. ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പത്തിരിന്റെ കൂടെയും കുബൂസിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും എല്ലാം നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതാണ്.